അസ്സലാമലൈക്കും. ഫത്തൂസ് ടേസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഫുഡിൻ്റെതല്ല. ഞങ്ങൾ ഒരു സൺഡേ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചിട്ട് പെട്ടെന്നൊരു തോന്നലിൽ ഞങ്ങൾ കൊച്ചിയിലേക്കൊരു ബൈക്ക് റൈഡ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു 3:15 ഞങ്ങളങ്ങനെ ഇറങ്ങുകയാണ്. വെറുതെ ഒന്ന് പോയി റോഡിലോട്ട് അങ്ങനെ പോകാൻ ഇറങ്ങി. അങ്ങനെ തന്നെ തിരിച്ചു വരാം, പിന്നെ മറൈൻ ഡ്രൈവിലേക്ക് ഒന്ന് പോയി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇറങ്ങി യാത്രയാവുകയാണ്. ഇത് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള റോഡാണ്. ഇത് നേരെ ചെന്നിട്ട് ചെറിയൊരു മെയിൻ റോഡിലേക്ക് കയറുന്നുണ്ട്. ഇത് നമ്മളെ പാടൂർ കമ്മ്യൂണിറ്റി ഹാളാണ്. ഇവിടെ വെച്ചിട്ടാണ് 22 വർഷം മുമ്പ് എൻ്റെ കല്യാണം കഴിഞ്ഞതും അതിനുശേഷം 22 വർഷങ്ങൾക്ക് ശേഷം മോളുടെ കല്യാണം സെയിം ഹാളിൽ വെച്ചിട്ടായിരുന്നു കഴിഞ്ഞത്. ഇത് പാടൂര് കടവത്ത് എന്ന് പറയും, കടവാണിത്. ഞങ്ങളെ തറവാടാണ് സെൻട്രലായിട്ട് കാണുന്നത്. ഒരുപാട് സന്തോഷങ്ങളും ഓർമ്മകളും നല്ല ഓർമ്മകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണിത്. പുളിക്കക്കടവ് പാലം എന്ന് പറയും, പാടൂര് പുളിക്കക്കടവ് പാലം. പണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴും ഇവിടെ പാലമൊന്നും ഉണ്ടായിരുന്നില്ല. അക്കരെ ഇക്കരയും കിടക്കൽ വഞ്ചി ചങ്ങാടത്തിലൊക്കെ ആയിരുന്നു. വണ്ടികളൊക്കെ ചങ്ങാടത്തിൽ വെച്ചിട്ടൊക്കെ ആയിരുന്നു അക്കരയും ഇക്കരയും ഒക്കെ വന്നിരുന്നതും പോയിരുന്നതും. പക്ഷെ ഇപ്പൊ പാലമൊക്കെ ആയി. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതിലും ഭംഗിയായിരുന്നു ആദ്യത്തെ പാലം വരുന്നതിന് മുമ്പേ ഉള്ള ഇവിടുത്തെ കാഴ്ച. ഇപ്പോൾ 5-ാം കല്ലൊക്കെ കഴിഞ്ഞ് വാടാനപ്പള്ളി റോഡ് എത്തിയിട്ടുണ്ട്. നല്ല പണി നടക്കുന്നുണ്ട്. റോഡിന്റെ റബ്ബറൈസ്ഡ് റോഡ് ഉണ്ടാക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഇത് കുത്തിപ്പൊടിക്കാതിരുന്നാൽ മതിയായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ പെട്രോൾ പമ്പിൽ വന്നു. പെട്രോളൊക്കെ അടിച്ച് ടയറിന് എയർ കുറവാന്ന് നിൽക്കാതെ തോന്നിയപ്പോൾ ഒരു പഞ്ചർ കടയിൽ കയറി എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. നല്ല രസമുള്ള കാഴ്ചകളാണ് ഈ സൈഡിലൊക്കെ. വഴിയോര കച്ചവടക്കാരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ്. പക്ഷെ ഞായറാഴ്ച ആയ കാരണം മിക്ക കടകളും പൂട്ടിക്കിടക്കുകയായിരുന്നു. നമ്മളിപ്പോൾ തൃപ്രയാർ എത്തിയിട്ടുണ്ട്. തൃപ്രയാറൊക്കെ വളരെ വണ്ടികളൊന്നും ഇല്ലാണ്ട് വിജനമായിട്ട് കിടക്കുന്നുണ്ട്. വളരെ കുറവാണ് വണ്ടികൾ. ഞായറാഴ്ച ആയ കാരണം വണ്ടികളൊക്കെ വളരെ കുറവായിരുന്നു. റോഡിൽ നല്ല സുഖം ഉണ്ടായിരുന്നു ഇങ്ങനെ യാത്ര പോവാൻ. തിരക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ പോവാൻ നല്ലൊരു സുഖമായിരുന്നു. ടെൻഷനില്ലാണ്ട് പോകാൻ പറ്റി. ഇവിടെ ഒരു വൈമോൾ എന്നിട്ടൊരു മോളുണ്ട്. അപ്പം അത് കാണിക്കുമ്പോഴത്തേക്ക് വണ്ടി നീങ്ങിപ്പോയി. ഒക്കെ കാണിച്ചു തരുമായിരുന്നു. ചെറിയൊരു മോളാണ്, കുഴപ്പമില്ലാത്തൊരു സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു മോളാണ് അത്. ചന്ദ്രാഭിനയൊക്കെ കഴിഞ്ഞു. ഇത് പുതിയകാവ് വളവ് എന്ന് പറയും. നല്ല രസമുള്ളൊരു കടയുണ്ട് ഇവിടെ. ഒരുപാട് പഴയകാല ഓർമ്മകൾ കിട്ടുന്നൊരു കടയാണിത്. എല്ലാതും പഴയകാലമുള്ള ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. കൊട്ട, ചട്ടി, മൺകലങ്ങള്, അമ്മി, അങ്ങനെ പലതരത്തിലുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ല രസമാണ്. പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഓടി വരും. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ചെറിയൊരു നഴ്സറി ഉണ്ട്. ചെടികളൊക്കെ വിൽക്കുന്ന നഴ്സറി ഉണ്ട്. കുറച്ച് പേര് അവിടെ ചെടികളൊക്കെ വാങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നേരെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയി. അപ്പം ഇതിനേക്ക് മഴ ചാറി. വണ്ടിയൊക്കെ റോഡ് സൈഡിൽ നിർത്തി ഒരു ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നു. ഞങ്ങൾ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് അങ്ങനെ അവിടെ കഴിഞ്ഞു. വീണ്ടും പോയി തുടങ്ങിയിട്ടുണ്ട്. റോഡൊക്കെ നനഞ്ഞിട്ടുണ്ട്. നല്ല മഴക്കാറ് കാണുന്നുണ്ട്. ഇനി എവിടെ എത്തുമ്പോൾ മഴ കിട്ടുമോ ഒന്നും അറിയില്ല. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. വീണ്ടും മഴ ഒന്ന് ശക്തമായിട്ടുണ്ട്. അപ്പൊ വീണ്ടും വണ്ടി സൈഡിലോട്ടേക്ക് ആക്കിയിട്ട് ഞങ്ങൾ ഒരു കടന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ടുണ്ട്. 10-15 മിനിറ്റ് അവിടെയും നിന്നു. അതിനുശേഷം വീണ്ടും ഞങ്ങൾ നീങ്ങി. സിഗ്നൽ എത്തിയപ്പോൾ വണ്ടികളൊക്കെ നിന്നിട്ടുണ്ട്. അതിന്റെ സൈഡിൽ നോക്കുമ്പോൾ ഒരു ചെറിയൊരു നഴ്സറി വീണ്ടും കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെടികളൊക്കെ തൂക്കിയിട്ടുണ്ട്. വീണ്ടും ഞങ്ങളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആദ്യത്തെ ഒരു പാലം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പാലങ്ങളുണ്ട്. ഒരു പാലം കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ വണ്ടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കാൻ നല്ല രസമാണ്. നല്ലൊരു റിലാക്സ് ഫീൽ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഒരു യാത്ര. എല്ലാവരും എനിക്ക് തോന്നുന്നു ഇങ്ങനെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒരു റൈഡ് പോകണം എന്നാണ് ഞാൻ പറയുക. പിന്നെ നല്ല ഭംഗിയാണ്. അക്കരെ അപ്പുറം ഇപ്പുറമുള്ള പച്ചപ്പുകളും ഈ വഴിയോര കച്ചവടക്കാരും ഒക്കെ കാണാൻ നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഫത്തു വിരുന്ന് പോയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ രണ്ടാമതൊരു പാലം കിട്ടി, ചീനവലയൊക്കെ ഉള്ള പാലം. ഞങ്ങൾ എവിടെയും സ്റ്റോപ്പ് ചെയ്യാണ്ട് ഒരു നോൺ സ്റ്റോപ്പ് റൈഡ് എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് എവിടെയും നിർത്തുകയോ ഫോട്ടോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. നേരെ അങ്ങ് നീങ്ങുകയാണ് ചെയ്തത്. അതിനിടയിലാണ് ഒരു കാഴ്ച കണ്ടത്. ഓരോ വീട്ടിലും 2-3 വണ്ടികളൊക്കെ ഉള്ള ഈ സമയത്ത് ഒരു കുടുംബം മൊത്തം ഒരു ചെറിയൊരു ബൈക്കുമ്മലാണ് യാത്ര ചെയ്യുന്നത്. നടുവിലായിട്ടൊരു കുഞ്ഞു മോളിരിക്കുന്നുണ്ട്, ഒരു കുഞ്ഞു പാവയൊക്കെ കയ്യിലിരിക്കുന്നുണ്ട്. കണ്ടപ്പോൾ അതിശയവും വിഷമവും ഒക്കെ തോന്നി. പക്ഷെ നല്ല അവർക്കൊരു ടെൻഷൻ ഇല്ലാണ്ടാണ് അവരെ വണ്ടിയിൽ പോണത്. 5 പേരാണ് യാത്ര ചെയ്യുന്നത്. അതിൽ ആ ചേച്ചി ഇരിക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അതിശയം തോന്നിയത്. അവരെങ്ങനെയാണ് ഇരിക്കുന്നത് തന്നെ മനസ്സിലാവുന്നില്ല. ഫ്രണ്ടിൽ ഏത് ഭാഗത്താണ് അവർ കാലൊക്കെ വെച്ചിട്ടുള്ളതെന്നും കൂടെ മനസ്സിലാവുന്നില്ല. കുറച്ച് നീങ്ങിയപ്പോൾ വലിയൊരു നല്ല ഭംഗിയുള്ളൊരു പള്ളി കണ്ടു, ക്രിസ്ത്യൻ പള്ളി. അതിൻ്റെ മുൻവശത്തായിട്ടും കാണുന്നില്ല, പക്ഷെ നല്ല വെളിച്ചായ കാരണം ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാരെ കണ്ടു. ഇതുപോലെ യാത്ര ചെയ്യുന്ന ഒരു കുടുംബം തോന്നുന്നു. അത് വീണ്ടും ഒരു സിഗ്നൽ കിട്ടി, അവിടെ നിന്നു. വീണ്ടും ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 3ാമത്തെ പാലമാണിത്. പുഴ പാലാന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഇക്ക പറഞ്ഞത് എന്നോട്. ഇവിടെയാണ് അന്ന് ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ള ബിൽഡിംഗ് ഒക്കെ പൊളിച്ചൊരു സ്ഥലം. ബിൽഡിംഗ് പൊളിച്ചെടുത്ത് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൈക്കോർട്ട് റോഡ് എത്തിയിട്ടുണ്ട് ഞങ്ങള്. നല്ല മഴക്കാറുണ്ട്. ആകാശത്തൊക്കെ ഇങ്ങനെ കറുത്ത് കിടക്കുന്നുണ്ട്. എവിടെ എത്തുമ്പോഴാണ് മഴ കിട്ടാന്നൊരു പിടുത്തൂല്ല. പക്ഷെ ഇവിടെയൊക്കെ നല്ല റോഡൊക്കെ നല്ല ഡ്രൈ ആയി കിടക്കുന്നുണ്ട്. ഇവിടെ ഒന്നും മഴ തന്നെ പെയ്തിട്ടില്ല. വീണ്ടും 4ാമതും ഒരു പാലം കിട്ടി. ചീനവലകളൊക്കെ ഉള്ള പാലം. പുഴയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. റോഡ് തിരക്കില്ലാത്തത് കാരണം നല്ല സുഖമായിരുന്നു വണ്ടി ഓടിച്ചു പോവാൻ തന്നെ. തീരെ പേടി തോന്നിയില്ല. ഇത്രയും ദൂരമൊന്നും ഞാൻ ഇതുവരെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നില്ല ബൈക്കില്. റോഡിന്റെ അപ്പുറത്തെ ഭാഗത്ത് നല്ല ഭംഗിയുണ്ടെന്ന് തോന്നുന്നു. കാരണം ഞങ്ങള് ഇപ്പുറത്തെ റൂട്ടിലായിരുന്നു. അപ്പുറത്തേക്ക് കിടക്കണമെങ്കിൽ ഇത്തിരി പാടുണ്ട്. അപ്പൊ അവിടെ ഒരുപാട് ആൾക്കാർ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ചീനവലയും ഒക്കെ ഉണ്ട് പുഴയത്ത്. നല്ല മഴക്കാറുണ്ട്. മിന്നൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. നല്ല മഴ ഇപ്പൊ തന്നെ കിട്ടാനുള്ള സാധ്യത ഉണ്ട് നമുക്ക്. പക്ഷെ എന്തായാലും നല്ലൊരു കാലാവസ്ഥയായിരുന്നു. തീരെ ചൂടൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ റൈഡ് പോവാൻ ഭയങ്കര പറ്റിയൊരു സമയമായിരുന്നു. റോഡിന്റെ വശങ്ങളിലെ നല്ല പച്ചപ്പും ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു.
ടോൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2 വീലറും 3 വീലറിനും പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈഡ് റോഡ് വഴിയാണിത്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക, മഴ ആയത് കാരണം സൈഡിൽ ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നിൽക്കുന്നുണ്ട് കുറച്ച് പേര്. ഞങ്ങളിവിടെ കുറച്ച് നേരം നിന്നു. ടൂ വീലറിനൊന്നും ടിക്കറ്റ് ഇല്ലാന്ന് തോന്നുന്നു. അവിടെ കണ്ടെയ്നർ ലോറിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ആകാശമൊക്കെ ഇങ്ങനെ കറുത്തിരുണ്ട് വന്നിട്ടുണ്ട്. അവിടെ ഒരു 10 മിനിറ്റോളം നിന്നു. വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. റോഡിന്റെ അക്കരെ പുതിയ പാലമൊക്കെ കാണാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട് ഞങ്ങള്. നല്ല മഴ ഒന്ന് പെയ്ത് പോയിട്ടുണ്ട്. രണ്ടാമത്തെ മഴ ഞങ്ങൾക്ക് എന്തായാലും കിട്ടും ഉറപ്പായി. നല്ല മഴ കിട്ടി. ഞങ്ങൾ വീണ്ടും ഒരു കടലിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല മിന്നും ഇടിയും എല്ലാതും ഉണ്ട്. ഒരുപാട് വണ്ടികൾ അവിടെ നിർത്തിയിട്ടുണ്ട്, ഫാമിലിയും കുട്ടികളും ഒക്കെ ആയിട്ട്. ശരിക്കും ഒരു അരമണിക്കൂറെങ്കിലും ഞങ്ങളിവിടെ നിന്നിട്ടുണ്ടാവും. വീണ്ടും യാത്ര തുടർന്നു. നമ്മൾ മെട്രോ പാലത്തിന്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. നല്ല മിന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പേടിയാവുന്നുണ്ട് എനിക്ക്. ഞങ്ങൾ 3:15 ഇറങ്ങുമ്പോൾ ഒരു 6 മണിക്ക് മറൈൻ ഡ്രൈവിലെത്തി. അവിടെ കുറച്ച് നേരം ഇരുന്ന് ഒരു 7 മണിയാകുമ്പോൾ തിരിച്ചു പോരാം, ഫോട്ടോസൊക്കെ എടുത്തിട്ട് എന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ എല്ലായിടത്തും മഴ ഞങ്ങളെ ചതിച്ച്. മെട്രോ പോകുന്നുണ്ട് മുകളിലൂടെ. വളരെ ചെറിയൊരു ഭാഗം എനിക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ ഫോർട്ട് കൊച്ചി എത്തിയിട്ടുണ്ട് ഞങ്ങള്. കടകളൊക്കെ മുഴുവനും തുറന്നു കിടക്കുന്നുണ്ട്. വീണ്ടും പാലം കിട്ടി. പാലത്തിന്റെ അക്കരൊക്കെ നല്ല ഇങ്ങനെ തിളങ്ങുന്നുണ്ട് കൊച്ചി. നല്ല രസമുള്ള സ്ഥലമാണ് കൊച്ചി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണത്. ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിലേക്ക് കയറി ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞേക്കാം. അപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. ബാർബിക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവര്. ഞാൻ കൈയൊക്കെ കഴുകി വരുമ്പോഴത്തേക്ക് ചിക്കൻ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ മന്തി. ഇപ്പോൾ പോയമ്പാട് അവർ വെൽക്കം ഡ്രിങ്ക്സ് തന്നു. ജിഞ്ചർ ടീ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ആ ഒരു തണുപ്പിൽ ആ ജിഞ്ചർ ടീ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. ഇക്കാക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ട്. ഇക്ക നന്നായിട്ട് പെട്ടെന്ന് തന്നെ കഴിക്കാൻ തുടങ്ങി. ഞങ്ങൾ മറൈൻ ഡ്രൈവിലേക്ക് പോയില്ല. അവിടെ കണ്ടെയ്ൻമെന്റ് സോണാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ജങ്കാറിലേക്ക് കയറി. ജങ്കാറിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. നല്ലൊരു അനുഭവമായിരുന്നു. ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ വലുതും ചെറുതും ഒക്കെ ആയിട്ട് ഒരുപാട് വണ്ടികൾ ഉണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്ത് നേരെ ജങ്കാറിലേക്ക് കയറിയിട്ടുണ്ട്. ഞങ്ങൾ കടവത്ത് ചെങ്ങാടം ഉണ്ടായിരുന്നു. ചെങ്ങാടം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും വലിയ ജങ്കാറ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല, ഫസ്റ്റ് ടൈമാണ്. ഇവിടെ സീറ്റൊക്കെ ഉണ്ട് ഇരിക്കാനുള്ള. നല്ല ഭംഗിയുണ്ട് കാണാൻ.
വണ്ടികളൊക്കെ ഇങ്ങനെ ലൈനായിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. എനിക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ആളെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. വണ്ടികളൊക്കെ ഫില്ലായാൽ നീങ്ങാനുള്ള പുറപ്പാടിലാണ്. ജങ്കാറ് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു നല്ലൊരു അനുഭവമായിരുന്നു. ഞാൻ ആദ്യമായിട്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് നല്ലൊരു രസം തോന്നി ഇത് കയറിയപ്പോൾ. മറൈൻ ഡ്രൈവിൽ പോയിട്ട് ബോട്ട് റൈഡൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അവിടെ കണ്ടെയ്ൻമെന്റ് സോണൊക്കെ ആയ കാരണം അതൊക്കെ നിർത്തി വെച്ചിരിക്കാന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അതുപോലത്തെ ഒരു അനുഭവം തന്നെ ഇതിലും കിട്ടി. ഞങ്ങൾ അക്കരയ്ക്ക് പോകുമ്പോൾ വേറൊരു ജങ്കാർ ഇതേപോലെ തന്നെ ഒരുപാട് വണ്ടികളുമായിട്ട് നമ്മൾ കയറിയ കരയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അതും നല്ലൊരു രസമായിരുന്നു കാണാൻ, നല്ലൊരു അനുഭവമായിരുന്നു കാണാൻ. ജങ്കാറ് കരക്കെത്തിയിട്ടുണ്ട്. എല്ലാവരും വണ്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്നോട് വണ്ടിയിലോട്ട് കയറാൻ പറഞ്ഞു. വണ്ടി കയറിയിട്ടുണ്ട്. എല്ലാ വണ്ടികളും നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ജങ്കാറിന്ന് ഞങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി. സൈഡിൽ ഒരുപാട് ആൾക്കാർ അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലോട്ട് പോയി മറൈൻ ഡ്രൈവും ഫോർട്ട് കൊച്ചി ബീച്ചും ഒന്നും കാണാതെ ഒരു ചിക്കൻ മന്തി അടിച്ചിട്ട് നേരെ വീട്ടിലോട്ടേക്ക് തിരിച്ചു പോന്നു.